തെക്കുംപാട് കൂലോം താഴേക്കാവിൽ ഇന്നലെ ദേവക്കൂത്ത് കെട്ടിയാടി. ദേവാംഗനയുടെ ലാസ്യഭാവത്തിലുള്ള നൃത്തച്ചുവടിൽ ലയിച്ച് മനം കുളിർത്ത് കണ്ടുനിന്നു തെക്കുംപാട് കൂലോം താഴേക്കാവിൽ ഇന്നലെ ഒഴുകിയെത്തിയ ഭക്തജനങ്ങൾ. മാടായിലെ അംബുജാക്ഷിയാണ് ദേവക്കൂത്ത് കെട്ടിയത്. റജിൽലാൽ പണിക്കർ നാരദവേഷം കെട്ടി. ദേവക്കൂത്ത് പുറപ്പെടുന്നതിനു മുമ്പ് തലപൊതിഞ്ഞ് മുഖപ്പാള കെട്ടിയ 2 പനിയന്മാർ അരങ്ങിലെത്തി. തുടർന്ന് വൈക്കോൽ കൊണ്ട് കെട്ടിയുണ്ടാക്കിയ ബിന്ദൂർ ഭൂതത്തെ പനിയന്മാർ ക്ഷേത്രമുറ്റത്ത് വെച്ച് കത്തിച്ചു. പിന്നീട് ആട്ടക്കളം വിളനിലമായി സങ്കല്പിച്ച് നിലമൊരുക്കലും വിതക്കലും കളപറിക്കലും കൊയ്ത്തും മെതിക്കലും തൂറ്റലും പാറ്റലും പത്തായം പിരിക്കലും ഒക്കെ ആംഗ്യഭാഷയിൽ അഭിനയിച്ചു കാണിച്ചു ഊർവരതാ നാടകമാടിയ ആ പനിയന്മാർ. തുടർന്ന് മുഖത്തെഴുതി തലയിൽ തൊപ്പാലയും തലപ്പൂവും കഴുത്തിൽ പൗവും ആടയാഭരണങ്ങളും കൈവളകളും അണിഞ്ഞ് ചെമ്പട്ട് ഞെറിഞ്ഞെടുത്ത് വന്നു ദേവക്കൂത്ത്. പിന്നീട് നാരദവേഷം ആട്ടക്കളത്തിലെത്തി അവരൊന്നിച്ച് പാടിയാടി. മാട്ടൂൽ തെക്കുംപാട് ദ്വീപിലെ നാട്ടുമനസ്സ് പറഞ്ഞു പതിഞ്ഞ ഒരു കഥയുണ്ട് ദേവക്കൂത്ത് എന്ന ഈ പെൺകോലത്തിന് പിറകിൽ. ഒരു നാൾ ദേവാർച്ചനയ്ക്കായി ദേവസ്ത്രീകൾ 6 പേർ ദേവലോകത്തു നിന്നും മാട്ടൂൽ തെക്കുംപാട് ദ്വീപിലെ താഴേക്കാവിൽ തേരിറങ്ങി. കണ്ടലും കായലും ചുള്ളിയും ചൂരലും ഗന്ധപുഷ്പങ്ങളും പൂത്തുലഞ്ഞാടുന്ന പൂങ്കാവനം കണ്ട് അവർ മതിമറന്നുല്ലസിച്ചു. പൂങ്കാവനത്തിൽ നിന്ന് പൂപ്പറിച്ച് അവർ 5 പേർ ദേവലോകത്തേക്ക് മടങ്ങി. എന്നാൽ ഒരുവൾ പുഷ്പങ്ങളുടെ സുഗന്ധവും പ്രകൃതി ഭംഗിയും ആസ്വദിച്ച് വള്ളിക്കെട്ടിൽ കുടുങ്ങിയതിനാൽ ദിക്കറിയാതെ നിശ്ചിത സമയത്ത് മടങ്ങാൻ വൈകി. കൂട്ടുകാരികളെ കാണാതെ ദുഃഖിതയായ ദേവകന്യകയെ തെക്കുംപാട് ദ്വീപിലെ വള്ളുവ സ്ത്രീകൾ ഓലക്കുച്ചില് കെട്ടി താമസിപ്പിച്ച് കാവൽ നിന്നു. തന്നെ കൂട്ടിക്കൊണ്ടുപോകാനായി വസ്ത്രങ്ങളുമായി വരണമെന്ന് ദേവാംഗന നാരദരോട് കരഞ്ഞു മനമുരുകി പ്രാർത്ഥിച്ചപ്പോൾ 3-ാം ദിവസം നാരദൻ വസ്ത്രങ്ങളുമായി തേരിറങ്ങി ആ പൂങ്കാവനത്തിൽ. വസ്ത്രങ്ങൾ മാറ്റിയുടുത്ത് സന്തുഷ്ടയായ കന്യക താൻ ഉടുത്ത വസ്ത്രങ്ങളും പുതുപ്പണവും കടത്തന്മാർക്ക് സമ്മാനം നൽകി അവരെയും കാവിനെയും അനുഗ്രഹിച്ച് നാരദരോടൊപ്പം ദേവലോകത്തേക്ക് തേരിൽ മടങ്ങി. തെക്കുംപാട് താഴേക്കാവിൽ ഐശ്വര്യം കളിയാടി. 1000 തെങ്ങിലുള്ളവർക്ക് കന്യക ഇഷ്ടദേവതയായി. ആ ദിവസത്തെ അനുസ്മരിക്കുമാറ് ദേവക്കൂത്ത് കെട്ടിയാടിച്ചു മാട്ടൂൽ തെക്കുംപാട് താഴേക്കാവിലെ നാട്ടുമനസ്സുകൾ.